ഹലോ ഗായ്സ്, ഞാൻ കുറവ് മുമ്പേ ഒരു തേങ്ങ പൊട്ടിച്ചിന്. അങ്ങനെ കായമിനെ അങ്ങനെ അടിച്ചിട്ട് ഞാൻ തേങ്ങ പൊട്ടിച്ചിന്. പിന്നെ കുറവ് ആൾക്കാർ പറഞ്ഞ ആ തേങ്ങ ഒടിങ്ക തേങ്ങ അതിനെ നമുക്ക് പൊട്ടിക്ക കഴിഞ്ഞ്. പിന്നെ ഇന്ന് ഞാൻ വിചാരിച്ചു അത് തേങ്ങ പച്ച തേങ്ങ മാറമ്മില് കയറിയിട്ട് ആ തേങ്ങ പറിച്ചിട്ട് ഞാൻ പൊട്ടിക്കും. ലൈഫിൽ എപ്പോഴും എന്ത് ചെയ്യണമെന്ന് മറ്റുള്ളവരോട് ചോദിക്കരുത്. നല്ല തേങ്ങ കേട്ടോ, അത് പൊട്ടിക്കും. ദോശ, ഇഡ്ലി, സാമ്പാർ, ചട്നി. ദോശ, ഇഡ്ലി, സാമ്പാർ, ചട്നി. അത് നോക്കിക്കോ. നിങ്ങൾ പറഞ്ഞില്ല അത് പച്ച തേങ്ങ പൊട്ടിക്കാൻ കഴിയൂല. അതല്ലേ റെഡി ആയില്ലേ? അത് വെള്ളം അത് ഈ വെള്ളം കട്ടി കൊടുത്തോ. വെള്ളം ട്ടോ. ലായ്ക്ക് ആക്ക. നല്ല വീഡിയോ ഉണ്ടെങ്കിൽ ലായ്ക്ക് ആക്ക. എല്ലാവർക്കും പറയൂ ലായ്ക്ക് ട്ടോ.